മുൻസന്മാവുങ്കൽ പ്രതിയായ തട്ടിപ്പു കേസിൽ കെ സുധാകരൻ രണ്ടാം പ്രതി. വഞ്ചന ഗൂഢാലോചന കുറ്റങ്ങൾ ചുമത്തി. ക്രൈംബ്രാഞ്ച് എറണാകുളം എ സി ജെ എം കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു. കോട്ടയം പാലായിൽ ഒരു കുടുംബത്തിലെ അഞ്ചു പേരെ മരിച്ച നിലയിൽ കണ്ടെത്തി. മരിച്ചത് അകലകുന്നം സ്വദേശി ജെയ്സണും കുടുംബവും. ഭാര്യയും മക്കളും കൊലപ്പെടുത്തിയ ശേഷം ഭർത്താവ് ജീവനൊടുക്കിയെന്നാണ് പ്രാഥമിക നിഗമനം. തിരുവനന്തപുരം ചെങ്കോട്ടുകോണത്ത് യുവാവ് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയ യുവതി മരിച്ചു. മരിച്ചത് ചെങ്കോട്ടുകോണം സ്വദേശിനി സരിത. സുഹൃത്ത് ബിനു പൊള്ളലേറ്റ ചികിത്സയിൽ. ഇസ്രായേൽ ആക്രമണത്തിൽ മലയാളി കൊല്ലപ്പെട്ടു. മരിച്ചത് കൊല്ലം സ്വദേശി നിബിൻ മാക്സ്വെൽ. ആക്രമണത്തിൽ രണ്ട് മലയാളികൾക്ക് പരിക്കേറ്റു. കോതമംഗലത്തെ പോലീസ് നടപടിയിൽ വ്യാപക പ്രതിഷേധം. കോൺഗ്രസ് നേതാക്കളുടെ ഉപവാസം തുടരുന്നു. സിദ്ധാർത്ഥന്റെ മരണത്തിൽ നിന്നും ശ്രദ്ധ തിരിക്കാനുള്ള പോലീസിന്റെ ശ്രമമെന്ന് മാത്യുക്കുഴൽ നാടൻ. സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് സർക്കാരിനെതിരെ അതിരൂക്ഷമായ ജനവികാരം സംസ്ഥാനത്ത് ഉടലെടുത്ത് വന്നിരിക്കുന്നു. അതിൻ്റെ സമരങ്ങളും കാര്യങ്ങളും നടക്കുന്നു. അതിൽ ശ്രദ്ധ തിരിക്കുന്നതിന് വേണ്ടിയിട്ടാണോ ഈ നിലയിൽ പ്രവർത്തിച്ചതെന്നും ഞങ്ങൾ സംശയിക്കുന്നുണ്ട്. സിപിഐഎമ്മും ബി ജെ പിയും തമ്മിൽ വോട്ട് കച്ചവടം ഉറപ്പിച്ചെന്ന കെ മുരളീധരൻ. കേരളത്തിൽ ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാൻ സിപിഐഎം സാഹചര്യമൊരുക്കുന്നുവെന്നും ആരോപണം. തൃശൂരിൽ ആരോഗ്യകരമായ മത്സരമെന്ന സുരേഷ് ഗോപി. വിജയിച്ചാൽ കേന്ദ്രമന്ത്രിയാക്കുമോ എന്ന് നേതൃത്വം തീരുമാനിക്കും. ലൂർദ് പള്ളിയിലെ കിരീടം തന്റെയും കുടുംബത്തിന്റെയും ഹൃദയ നേർച്ചയാണെന്നും പ്രതികരണം. സ്വർണവില സർവകാല റെക്കോർഡിൽ. പവന് 560 രൂപയുടെ വർധനവ്. ഒരു പവന് 47,560 രൂപയും ഗ്രാമിന് 5,945 രൂപയും വില. സന്തോഷ് ട്രോഫി ഫുട്ബോളിൽ സെമി ഫൈനൽ ലക്ഷ്യമിട്ട് കേരളം ഇന്നിറങ്ങും. ക്വാർട്ടറിൽ എതിരാളികൾ മിസോറാം. മത്സരം വൈകിട്ട് 7 അരുണാചലിലെ ഗോൾഡൻ ജൂബിലി സ്റ്റേഡിയത്തിൽ.